വിശാലമായ പച്ചപ്പുള്ള കാട്ടിലൂടെ പ്രഭാതം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ സൂര്യപ്രകാശത്തിന്റെ സ്വർണ്ണകിരണങ്ങൾ ഇടതൂർന്ന മേലാപ്പിലൂടെ ഒഴുകി വനത്തിന്റെ തറയെ ചൂടുള്ള പാടുകൾ കൊണ്ട് വരച്ചു. കാട്ടുപൂക്കളുടെ മധുരമായ സുഗന്ധത്തിൽ കലർന്ന പ്രഭാത മഞ്ഞിന്റെ സുഗന്ധത്താൽ കാറ്റ് ശുദ്ധമായിരുന്നു. പക്ഷികൾ മറഞ്ഞിരിക്കുന്ന ശാഖകളിൽ നിന്ന് സ്വരച്ചേർച്ച ആലപിച്ചു. പ്രാണികൾ അലസതയോടെ മുഴങ്ങി. ഇലകളുടെ സൗമ്യമായ കോലാഹലം കാടിന്റെ രഹസ്യങ്ങൾ മന്ത്രിച്ചു. അവയിൽ ബെല്ല എന്ന ബുൾബുൾ പക്ഷി ഒരു നേർത്ത ശാഖയിൽ ഇരിക്കുകയും അവളുടെ തൂവലുകൾ സൂര്യപ്രകാശത്തിൽ മിനുക്കിയ ആംബർ പോലെ തിളങ്ങുകയും ചെയ്യുന്നു. ഒരു ആഴത്തിലുള്ള ശ്വാസത്തോടെ അവൾ പാട്ടിൽ മുഴുകി. മരങ്ങളുടെ മുകളിലൂടെ അവളുടെ രാഗം നെയ്തു. ക്രിസ്റ്റൽ പോലെ വ്യക്തമായ കുറിപ്പുകളോടെ കാട്ടിനെ ഉണർത്തി. ബെല്ലയുടെ ഉല്ലാസഭരിതമായ രാഗത്തിൽ ആകൃഷ്ടനായ മാക്സതി മങ്കി ഊർജ്ജസ്വലതയോടെ മുന്തിരിവള്ളിയിൽ നിന്ന് മുന്തിരിവള്ളിയിലേക്ക് നീങ്ങി. അവന്റെ ചിരി പ്രഭാതക്കാറ്റിൽ കൂടിച്ചേർന്നു. തമാശ നിറഞ്ഞ പുഞ്ചിരിയോടെ ബെല്ലയുടെ അരികിലിറങ്ങിയ അദ്ദേഹത്തിന്റെ വാൽ പറന്നുയരുകയും വളരെ അകലെയല്ലാതെ എല്ലാ ആനയുടെ ഓരോ സൗമ്യമായ ചുവടിലും നിലം ചെറുതായി വിറച്ചു. അവളുടെ വലിയ ചെവികൾ മൃദുവായ പൂഷകൊണ്ട് തട്ടി. അവളുടെ തുമ്പിക്കൈ താളാത്മകമായി ചലിച്ചു. അവൾ തന്റെ സുഹൃത്തുക്കളെ സന്തോഷപൂർണമായ കാഹളം കൊണ്ട് അഭിവാദ്യം ചെയ്യുകയും പരിഭ്രാന്തരായ ഏതാനും ചിത്രശലഭങ്ങളെ ആകാശത്തേക്ക് പറത്തുകയും ചെയ്തു. പഴുത്ത പഴങ്ങളും തണുത്ത നദീജലവും നിറഞ്ഞ ഹൃദ്യമായ പ്രഭാതഭക്ഷണത്തിനു ശേഷം മൂവരും കാട്ടിലേക്ക് കൂടുതൽ ആഴത്തിൽ പര്യവേക്ഷണം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ അവർ കൂടുതൽ മുന്നോട്ടു പോകുമ്പോൾ ഒരു വിചിത്രമായ നിശബ്ദത അവരെ വിഴുങ്ങി. കുരങ്ങുകൾ അലറുന്ന ശബ്ദങ്ങൾ, തേനീച്ചകൾ അലറുന്ന ശബ്ദങ്ങൾ, അലറുന്ന ഇലകൾ എന്നിവ അസ്വസ്ഥമാക്കുന്ന നിശബ്ദതയിലേക്ക് മങ്ങി. കാട് തന്നെ താൽക്കാലികമായി നിർത്തിയതുപോലെ കാറ്റ് കൂടുതൽ ശക്തമായിരുന്നു. മാക്സ് ആശയക്കുഴപ്പത്തോടെ തല കുലുക്കി. ബെല്ല പറക്കലിനിടയിൽ നിർത്തി. അവളുടെ ചിറകുകൾ മടിച്ചുനിന്നു. എല്ലയുടെ വലിയ കണ്ണുകൾ ശാന്തമായ ഭൂപ്രകൃതിയിൽ നോക്കി. അവളുടെ ഹൃദയം എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കി. ശൂന്യതയുടെ മങ്ങിയ പ്രതിധ്വനികളെ തുടർന്ന് അവർ കാടിന്റെ ഹൃദയഭാഗത്തെത്തി. പുരാതന മരങ്ങൾ ഉയരമുള്ള രക്ഷാധികാരികളെപ്പോലെ നിൽക്കുന്ന ഒരു സ്ഥലം. എന്നാൽ അവരെ അഭിവാദ്യം ചെയ്ത കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ഒരു വലിയ മരം നദിക്ക് കുറുകെ വീണു. അതിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടു. ഒരിക്കൽ സജീവമായിരുന്ന അരുവി ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന കുളങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. അതിന്റെ ക്രിസ്റ്റൽ ജലം ഇരുണ്ടതായി മാറുന്നു. അടുത്തുള്ള ചെടികൾ ദാഹത്താൽ മുങ്ങി. ഊർജ്ജസ്വലമായ പൂക്കൾക്ക് അവയുടെ നിറം നഷ്ടപ്പെട്ടു. കാട്ടിലെ രാഗം മങ്ങി. വെള്ളത്തിന്റെ നിശബ്ദതയാൽ നിശബ്ദമായി. വനത്തിന് അവരുടെ സഹായം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ എല്ല, മാക്സ്, ബെല്ല എന്നിവർ ചിന്തിക്കാൻ ഒരു ഭീമൻ അത്തി മരത്തിനടിയിലിരുന്നു. ബെല്ലയുടെ മൂർച്ചയുള്ള കണ്ണുകൾ തടസ്സം സ്കാൻ ചെയ്തു. വീണ മരത്തിൽ കുടുങ്ങിയ മുന്തിരിവള്ളികളും കനത്ത ശാഖകളും ശ്രദ്ധിച്ചു. മാക്സിന്റെ ചടുലമായ മനസ്സ് ആശയങ്ങളാൽ മുഴങ്ങുമ്പോൾ ജ്ഞാനിയും ശക്തിയുമായ എല്ല ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ ശക്തികളും ആവശ്യമാണ്, എല്ല ചിന്തയോടെ പറഞ്ഞു. അവർ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. എല്ല തന്റെ ശക്തി ഉപയോഗിച്ചു തള്ളും. മാക്സ് മുന്തിരിവള്ളികളിലേക്ക് കയറും. ബെല്ല തന്റെ മൂർച്ചയുള്ള കാഴ്ചപ്പാടോടെ മുകളിൽ നിന്ന് അവരെ നയിക്കും. പദ്ധതി ലളിതമായിരുന്നു. പക്ഷേ ദൗത്യം അതായിരുന്നില്ല. എല്ല തന്റെ വലിയ നെറ്റിയിൽ വീണ മരത്തിൽ അമർത്തിപ്പിടിച്ചു. അവളുടെ പേശികൾ നിശ്ചയദാർഢ്യത്തോടെ തളർന്നു. മരം ഞരങ്ങിയെങ്കിലും അനങ്ങാൻ വിസമ്മതിച്ചു. തന്റെ ചെറിയ കൈകൾ അശ്രാന്തമായി അധ്വാനിച്ചുകൊണ്ടിരുന്ന ധാർഷ്ട്യമുള്ള മുന്തിരിവള്ളികളെ ചേർത്ത് പിടിച്ച് മാക്സ് ഉയരത്തിൽ കയറി. മരങ്ങൾക്കിടയിലൂടെ പ്രതിധ്വനിക്കുന്ന അവളുടെ ശബ്ദം ദിശകൾ വിളിച്ചുകൊണ്ട് ബെല്ല മുകളിലേക്ക് കുതിച്ചു. വിയർപ്പ് തുള്ളി. പാദങ്ങളും തുമ്പിക്കൈയും ചെളിനിറഞ്ഞു. ഒന്നിലധികം തവണ മാക്സ് വഴുതി വീഴുകയും വീണ്ടും ശ്രമിക്കുന്നതിനു മുമ്പ് ചിരിക്കുകയും ചെയ്തു. എല്ലയിൽ നിന്നുള്ള അവസാനത്തെ ശക്തമായ ഒരു തള്ളലും മാക്സിന്റെ അവസാനത്തെ മുന്തിരിവള്ളിയും വിച്ഛേദിക്കപ്പെട്ടതോടെ കനത്ത മരം ഒരു വലിയ വിള്ളലോടെ മാറി. പതുക്കെ അത് മാറി മാറി നദി വീണ്ടും ജീവൻ പ്രാപിച്ചു. സൂര്യപ്രകാശത്തിന് കീഴിൽ തിളങ്ങുന്ന വെള്ളം പാറകൾക്ക് മുകളിൽ നൃത്തം ചെയ്യുകയും അതിന്റെ സന്തോഷകരമായ ഗാനം ആലപിക്കുകയും ചെയ്തു. കാട് പെട്ടെന്നുണർന്നതുപോലെ തോന്നി. സസ്യങ്ങൾ നേരെയാക്കി. പൂക്കൾ നിറങ്ങളാൽ പൂത്തു. മൃഗങ്ങൾ അവയുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് അത്ഭുതത്തോടെ കണ്ണുകൾ വീശിക്കൊണ്ട് ഉറ്റുനോക്കി. കാട് വീണ്ടും സജീവമായി. തേനീച്ചകളുടെ ബഹളം തിരിച്ചെത്തി. തവളകൾ ആഘോഷത്തിൽ മുഴങ്ങി. പക്ഷികൾ ബെല്ലയോടൊപ്പം പാട്ടിൽ ചേർന്നു. ശുദ്ധജലത്തിന്റെ സുഗന്ധങ്ങൾ, പൂക്കുന്ന പൂക്കൾ, നനഞ്ഞ മണ്ണിന്റെ സുഗന്ധം എന്നിവയാൽ വായുവിൽ നിറഞ്ഞു. നദിയുടെ തീരത്ത് ഒത്തുകൂടിയ മൃഗങ്ങളുടെ മുഖം നന്ദി പ്രകാശിപ്പിച്ചു. മരങ്ങൾ പോലും ഉയരത്തിൽ നിൽക്കുന്നതായി തോന്നി. അവയുടെ ഇലകൾ കരഘോഷത്തോടെ കറങ്ങുന്നു. പുനഃസ്ഥാപിക്കപ്പെട്ട സൗന്ദര്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ബെല്ല ഒരു പുതിയ ഗാനം ആലപിച്ചു. അത് സന്തോഷവും വിജയവും നിറഞ്ഞതായിരുന്നു. അവളുടെ രാഗം ഉയർന്നു. പ്രതിരോധത്തിന്റെ മധുരമായ പ്രതിധ്വനി. മാക്സ് കൈകൊട്ടി പൊള്ളയായ മരക്കൊമ്പുകളിൽ തലോടിക്കൊണ്ട് കളിയായ ഒരു താളം ചേർത്തു. എല്ല തന്റെ തുമ്പിക്കൈ ഉയർത്തി അഭിമാനത്തോടെ കാഹളം മുഴക്കി. അവളുടെ ആഴത്തിലുള്ള കുറിപ്പുകൾ ബെല്ലയുടെ രാഗവുമായി പൊരുത്തപ്പെടുന്നു. അവരുടെ സംഗീതം കാട്ടിലെ ശബ്ദങ്ങളുമായി കൂടിച്ചേരുകയും ജീവിതം, സൗഹൃദം, ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള മാന്ത്രികത എന്നിവ ആഘോഷിക്കുന്ന ഒരു സിംഫണി സൃഷ്ടിക്കുകയും ചെയ്തു. സൂര്യൻ ചക്രവാളത്തിന് താഴെ മുങ്ങി. ആകാശത്തെ ഓറഞ്ച്, പിങ്ക് നിറങ്ങളിൽ വരച്ചപ്പോൾ 3 സുഹൃത്തുക്കളും ഒഴുകുന്ന നദിയുടെ അരികിൽ നിശബ്ദമായി ഇരുന്നു. അന്നത്തെ സാഹസികത അവരെ തളർത്തിയിരുന്നുവെങ്കിലും അവരുടെ ഹൃദയം നിറഞ്ഞിരുന്നു. തങ്ങളുടെ ശബ്ദങ്ങൾ മനോഹരമായ ഒരു ഗാനം സൃഷ്ടിച്ചതുപോലെ അവരുടെ വ്യത്യസ്ത ശക്തികൾ കാടിനെ രക്ഷിച്ചുവെന്ന് അവർ മനസ്സിലാക്കി.
യഥാർത്ഥ രാഗം അവർ ആലപിച്ച ഗാനങ്ങളിൽ മാത്രമല്ല അവരുടെ ഹൃദയങ്ങളുടെ യോജിപ്പിലും ഒന്നായി പ്രവർത്തിച്ചു. കാട് വീണ്ടും അതിന്റെ ശബ്ദം കണ്ടെത്തി.